Dah, intention boleh. Edamu ni mana ni serikyo lalat nokia erno. Nokia ni ka, kadai cah napa kada putik erakna. Biiti cah napa biit lari ulah. Biit ani itu orang erakna. Edam ni tota perda biit lagi jojca. Jojca erno, itti papa ni angane portu bona ada illa. Siddiqui erno. Hello, Siddiqa. Anesho. Hello. Seri. Siddhi kan nature tu orang orang lah. Bum pernah kering lagi tuan. Ini apa? Kamu lindi. Sabah jeda. Inilah nama lidi papa ente kadang orang orang ni ada. Orang itu mandi dekadang ada pikiran dorpikiran nak pernah bawa nama jauh orang tu. Ada Peter ayah dia. Hei Peter. Ada papa ente kadang orang pikiran nak kenal. Kita. Sabah jeda kita. Ini dah ada ni abduction. Ini nur sahaja nak pernah. En dengan ni cahaya patte tu. Kecuh, nama lindi ya nana. Ente sejuk ni nak en dengan lu utara tu orang tu. Hari hari lalu tu pau manusia lekana boleh guna. Eda, ni nak guna tu la. Ini kim sabanjat no kan manusia tu orang yang kaji. Eda, itu manusia patin dia lala. Nama kita itu orang pun itu abduction anu nak. Cuma anggup aja nama kita komplain urukam itu. Eda, pini hari ini lalu puli evada tour wo ini berpangkal itu. Sabanjatah. Nama kita tenen station mana kita tenen parade urukam. Inu ane puli kandu urukam. Beri nanda. Abdi. Ba, ni apa rata ba? Arah itu. Nggalan tu station pote. Om nane situ orang. Ini kita orang jenis ni kau mana yang lepas raya nanti, kerang? Esok, macam tak kian jenis ni kau mana ni? Sarah, ini tipa apa ni tu orang yang main sen? Biru kada tu mana jiwikin orang la. Sarah, angin orang la orang la. Ini biru ni door boleh buat ada portau tu boleh. Adil endo orang ni kau ada ille? Mana? Si mobile oleh bagi ada main sen, nama orang ni trace. Ada yang berani, entah yang betul ni kesan nasional sekta agam. Kerang? Sarah. Orang tua yang orang itu mana saya le? Ibu anda yang orang ni, saya diri mana cila? Tanara, tanu tipa mana mana anda bandam? Yang ini tipa pende makan Louis dan kata sinema akan main di itu. Adanya ada yang nomor satu tu kata discussion, karya lagi ada nalar perjaya itu lagi kira. Anggani lagi kira mana? Ini ada abang tipa pun missa ini orang lagi karya lagi. Padahal tu special lagi akan main di itu. Mana dah ada cerita? Sinema. Orang nama orang independent movie. Koranja budget le, matan jeli le, tu na korja alkar ekosi. Ada hero. Amala casting ari lono ready akit le, sir. Casting awan lolo. Ada, sir. Nya bandu school le, maimengal le ke pengar garan darum. Pena natal club binne nada engal. Enam korja ari engal kacih turun. Apa, amala parate le casting ait le? Ila, sir. Sir, amala iti papan le garit le, endengli oiru. Iti papan amala kandu dija. Mulven new face ano. Nampaknya ada korai new face yang katanya ada lagi. Pernah ini perayaan orang manusia yang udah ayat mana sahaja. Ini ada perbincangan orang kan ada tu kondo. Nampak kuru tension. Ni tension ni kan dah. Itu apa orang duduk cepat. Pernah Peter orang tu perbincangan dah kesesam. Tipe apa ni kanan ni lah. Peter nama orang tu lupa. Apa sih ni blue shirt? Ayah nama sih. Sir, apa Peter nak guna dengan? Baki jangan ayat sir. Bawa mana? Peter, ni tip apa nama melanda perasan? Ayah anda ada melanda perasan ni lelara? Itu perasan dia. Ni inilah ayah la kadek kiri perasan dia kini ayah la biasa ni perhatiin. Iveri sahaja lah. Pini orang ayah la ayah la kandit lah. Satu mana? Sara, ikan ni kan nama mereka agaknya itu tuh dia samaran dengan kita. Tuh ni bos. Maria kan samarikan. Giti bapa nak kata sini mereka undi orang awal ni. Yang giti bapa nak giti apa dulu? Parah. Di mana giti bapa? Yo. Sara. Kanan tu giti bapa ni di mana? Buli anggang kanan tu buli orang kuda mana kanan boleh tak? Kau ikut Sara na. Sini mereka orang leh. Kanada. Peter. Aku berada kau rekiu lu. Adine saran tu orangnya. Ayuh, aduh, bayar juga deh. Adine saran itu apa ni kerana kerana lu pernah nanti. Enak saran itu kau pernah juri pohon ya pulir tu. Ayuh. Ayuh, kalau ni anjir sih kian alkaran dah ella. Sandor.
ഞാനേ എറണാകുളത്ത് നിന്ന് കുറച്ച് കാശ് കിട്ടാനായിരുന്നു. അതിന്റെ കാര്യത്തിന് വേണ്ടി വെറുതെ തരുന്നതായിട്ട് കരുതണ്ട. താൻ സൗകര്യം പോലെ വന്ന് എന്റെ ഫിലിം സൊസൈറ്റിയിലെ കുട്ടികൾക്ക് ക്ലാസ് എടുക്ക. കാണാ ദൂരം മാളും താരങ്ങൾ പോലെ മായാമോഹം ചൂടും നേരം. ചേട്ടാ, ഞാൻ ഈ ക്യാമറാമാനെ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ ചേട്ടൻ നല്ല വർക്ക്സ് എന്തെങ്കിലും കാണണം. ഇനിയിപ്പോ വർക്ക്സ് ഒന്നും കാണണമെന്നില്ല. നോക്കാം അല്ല, എന്നാലും ചേട്ടൻ എന്തെങ്കിലും ഡിമാൻഡ്സോ അങ്ങനെ എന്തെങ്കിലും ഒരു ദൂരെ പുതു കനവ് തേടി കാറ്റലകളെന്ന പോലെ പിടിച്ചേ നശിച്ച മഴ ലീറ്റ് നനഞ്ഞു. അളയാ മനു, ആ നിന്റെ തന്നെ നമ്പർ ഉണ്ടായിരുന്നല്ലേ, എന്തോണ്ടടാ മട്ടാഞ്ചേരി വിശേഷം? ശ്രീകാന്തേട്ടനെ വിളിച്ച് പറഞ്ഞല്ലേ. അങ്ങേർക്കെങ്കിലും പറയാൻ തോന്നിയില്ല. എടാ നിന്റെ വായിൽ എന്ത് വരുന്നടാ, പഴ വരുന്നു. എടാ നിനക്ക് തിരക്കല്ലേ, അതാ ഞാൻ അതിന് നീ വിളിച്ച് ചോദിച്ചാ ഞാൻ തിരക്കിലാണെന്ന്. എടാ നീ ഒരു പടം എടുക്കുന്നെങ്കിൽ അതിന് സന്തോഷിക്കുന്നവരുടെ കൂട്ടത്തിലുള്ള ആളല്ലേ ഞാൻ, അത് നിനക്ക് അറിയത്തില്ലേ. എടാ ചെറിയ ബഡ്ജറ്റ് പ്രൊഡക്ഷൻ ഒക്കെ അളയാതാ നിന്നെ വെറുതെ. എന്റെ പൊന്നെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. ഞാനിവിടെ ബാംഗ്ലൂർ ഒരു പടത്തിന് ഷൂട്ടിൽ ലോക്കായി പോയി. അല്ല അവിടെ വന്നിട്ട് കറണം അടിച്ച് പൊട്ടിച്ചും പച്ച ഷോട്ടും വെച്ചിട്ട് ഞാൻ സംസാരിക്കുന്നു. നിനക്ക് എന്തോ ആവശ്യം? ക്യാമറ ഉള്ള ഒരു സിനിമാറ്റോഗ്രാഫറല്ലേ, എനിക്ക് പരിചയമുള്ള ഒരു അസോസിയേറ്റിനെ സെറ്റാക്കി ഞാൻ നാളെ. ഇനിയെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് പറയണേ അളിയാ. അല്ലേ വേണ്ട, ഞാൻ ഓർത്ത് നിന്നെ അങ്ങോട്ട് വിളിച്ചോളാം കേട്ടോ. അളിയാ അളിയടാ ഓ നന്ദി പറയാൻ പോവായിരിക്കും. ഞാൻ ഭർത്താവായി നീ എന്തെങ്കിലും വിളിക്കാം, എന്തെങ്കിലും ഉണ്ടോ വിളിക്കണേ. ഓക്കേടാ ശരി ഓക്കെ. ക്യാമറയും ക്യാമറമാനും സെറ്റായി. എങ്ങനെയാ മനു അറേഞ്ച് ചെയ്ത് തരാന്ന് പറഞ്ഞു. മറ്റേ ഫ്രണ്ട് നാളെ ചിലപ്പോ വരും. അപ്പൊ പരിപാടി ഫുള്ളോ? അല്ല ഇവിടെ ആകെ രണ്ട് കട്ടിലല്ലേ ഉള്ളൂ, അപ്പൊ താമസം നമ്മൾ എന്ത് ചെയ്യുവേ? എടാ ഇപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ റെഡി അല്ലേ, ബാക്കിയൊക്കെ അതേപോലെ തന്നെ റെഡി ആയിക്കോ. നല്ല അടിപൊളി മഴ അല്ലേ. ജോലിക്കരി ആ നേരത്തെയും സംഘത്ത് മൂവച്ചാസം ജോലിക്കും പുറകോച്ചാണ്ടോ. എന്റെ പൊന്നെ പുള്ളിയൊന്നും വേണ്ട, പുള്ളി പറഞ്ഞ ബീഹാറേ ഗുജറാത്തി വേണ്ട.
നമുക്ക് ഇവിടെ അന്യഭാഷ എടുക്കണം അന്നേരം വിളിക്കാം. നിന്നോട് ദേ ഇതാ ഞാൻ പറഞ്ഞ വീട്. നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട് ജേക്കബ്. പുള്ളേരി വീടാ. പുള്ളിയും ഫാമിലി ഒക്കെ പുറത്താ. നിന്റെ ആവശ്യത്തിന് ഈ വീട് പോരെ. എടാ ഇത് തന്നെ ധാരണ. നമ്മുടെ ആവശ്യം പറഞ്ഞാൽ നമ്മുടെ ആർട്ടിസ്റ്റ് ഗ്രൂപ്പ് അങ്ങനെ ആൾക്കാരൊക്കെ വരുമ്പോഴത്തേക്കും സേഫ് ആയിട്ട് നിൽക്കാൻ ഒരു സ്ഥലം. എല്ലാവരുടെ മൂസിന്റെ വീട്ടിൽ പറ്റത്തില്ലല്ലോ. ഇത് മതി. ഉറപ്പാണല്ലോ. ഓക്കെ എടാ. അങ്ങനെ അതേ താക്കോൽ പിടിച്ചോ. എടാ ഇത് കിച്ചു. ആ സബാഞ്ചാൻ്റെ അസിസ്റ്റന്റ് അഖിൽ രമേഷ്. ആ എന്ത് ചെയ്യുന്നു പറഞ്ഞു? ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെന്റ് ട്രേഡിംഗ് അങ്ങനെ. ഞാനും അതൊക്കെ പഠിക്കുന്നുണ്ട്. പഠിച്ചോ, നല്ലതാ. റിസ്ക് ഉള്ള പരിപാടിയാണ്. നോക്കിയും കണ്ടൊക്കെ വേണം ചെയ്യാൻ. കണ്ണടച്ച് ആരും വിശ്വസിക്കാൻ നിൽക്കരുത്. സെബി രജിസ്റ്റർ ചെയ്യണം, നമുക്ക് നോക്കിയിട്ട് വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ. അല്ല അപ്പം ഈ പ്രോഫിറ്റ് ഒക്കെ കിട്ടുന്ന പ്രോഫിറ്റ് എന്തായാലും ട്രേഡ് ചെയ്യാൻ പോലെ. ഞാൻ ആദ്യം ഒരു കാര്യം കൊണ്ട് പറഞ്ഞുതരാം. ഈ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരിൽ ആകെ 1% ആൾക്കാർ ഈ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുള്ളൂ. പക്ഷെ ബാക്കിയുള്ള 99% ആൾക്കാരെ വിചാരം എന്താ? 1% അവരുണ്ടെന്നാണ്. മനസ്സിലായോ? അതായത് ഇന്നിട്ട് നാളെ കിട്ടുന്ന ഇൻവെസ്റ്റ്മെൻ്റ് അല്ല, എപ്പോഴും ലോങ് ടേം ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻ്റ്. ആ 1% വരെ എന്താ ചെയ്യേണ്ടത്? 1% ഒരു കാര്യം ചെയ്യ്. ജിയോജിത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറായിട്ടൊരു അപ്പോയിൻമെൻറ്റ് എടുക്കും. അവർ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരും. എന്ത് ചെയ്യണം, എവിടെ ചെയ്യണം, എങ്ങനെ ഇടണമെന്നൊക്കെ. ഇൻ കേസ് ഈ മാർക്കറ്റ് ഇടയ്ക്ക് മാറിയാലും അവർ തന്നെ നോക്കിക്കോളും. അവർ സെബി രജിസ്റ്റർഡാണ്. ഹലോ, ആ എത്താറായോ? ആ ശരി ശരി, ഓക്കെ. എടാ കിച്ചു, നമ്മുടെ സിനിമാറ്റോഗ്രാഫർ ഇപ്പോൾ ബോട്ട് ചെയ്തിട്ടെത്തും. നീ മുനീനെയും കൂട്ടി ചെന്നൊന്ന് പിക്ക് ചെയ്തിട്ടോ. അന്ന് ഞാൻ പോയി വിളിച്ചോണ്ടിരുന്നു. ആ വേഞ്ചല്ല. ആ ശരി, കാണാം. എടാ മനു ഇല്ലേ? മനു? ആ അതിൻ്റെ മറ്റേ ക്യാമറമാൻ ഫ്രണ്ട്. ആ അവനൊരു സിനിമാറ്റോഗ്രാഫർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരും ക്രൂ ഒക്കെ എത്തുമ്പോഴത്തേക്ക് ഇനി ഇവിടെ നിർത്താമെന്ന് വിചാരിക്കാം. അപ്പോൾ ശരി, നടക്കട്ടെ പരിപാടിയൊക്കെ. ശരി, വിളിക്കാം. ശരി ശരി. ഇതിപ്പോൾ കുറേ നേരം ആയല്ലേ? ഇനി അത് വല്ലതും ആണോ? കയ്യിൽ വടിയൊക്കെ ഉണ്ടല്ലോ. വടി അല്ലത്, ട്രൈപോഡാ. ക്യാമറാമാൻ അല്ല, ക്യാമറ വുമൻ ഫിദ. കിച്ചു, വെൽക്കം ടു വട്ടാഞ്ചേരി. നൈസ് ടു മീറ്റ് യു. കം ഓൺ. നരുമലരി തന്ന പോലെ നിറമണിയുമിന്നു താനെ പുലരുളികളും ചേരുന്നുളകന്നുമായി തൂവയിലുണർന്ന പോലെ വെൺമുകിലിനോരമാകെ ടെൻഷനും കാര്യങ്ങളൊന്നും അടിക്കണം, റിലാക്സ് ആയിട്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ. ഇട്ടിപ്പാപ്പനോട് ഒന്നും മിണ്ടാതെ റൂമിൽ കയറി കഥകടച്ച് ലൂയി വികാര നിർഭരനാകുന്നു. ശേഷം നടക്കുന്ന സംഭവങ്ങൾ കാര്യം. എന്റെ സേതു, നീ ആ ഫോൺ നിർക്ക്. എടോ, ഞാൻ പറഞ്ഞല്ലേ ഇവിടെ പടത്തിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അല്ലെങ്കിലും ആൾക്കാരില്ല, കുറെ പണിയുണ്ട്. ഞാൻ പറഞ്ഞു കേക്ക്. ഞാനോ പറഞ്ഞു മോശം പ്രൊഡക്ഷനാണേ. സബാചേട്ടൻ, സബാചേട്ടൻ വന്നേ വന്നേ. ഞാൻ വിളിക്കാം.
വന്ന് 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 സബാഞ്ചേട്ടാ വേഗം വന്ന് ഒരു പ്രശ്നമുണ്ട്. മോനെ, നമ്മൾ ലോക്ക് ചെയ്ത ലൊക്കേഷനൊക്കെ വേറെ പാർട്ടി കൊണ്ടുപോയി. അത് ഏതൊരു ബിഗ് ബഡ്ജറ്റ് പടമോ? നല്ല പൈസ എറിയേണ്ടവർ. ഇക്ക നമ്മൾ നോക്കി വെച്ച എല്ലാ ലൊക്കേഷനും പോയി എന്ന് പറഞ്ഞാൽ അതെങ്ങനെ? അതാ പീറ്ററാണ് ഈ സിനിമക്കാരെ കൊണ്ട് എല്ലാ ലൊക്കേഷൻ കാണിച്ചതും. നമുക്കിട്ട് പണിഞ്ഞതാണ് അവൻ. ഇക്ക എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നമുക്ക്? അടുത്ത 14-ാം തീയതി ഒരു ഷൂട്ട് തുടങ്ങും. അത് തുടങ്ങിയാൽ നമുക്ക് പിന്നെ ആ ഭാഗത്തോട്ട് എടുക്കാൻ പറ്റത്തില്ല. ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്യണം. ഇപ്പൊ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഈ 14-ാം തീയതി എന്ന് പറഞ്ഞാൽ ഇനി 10-12 ദിവസമേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ നമ്മൾ എങ്ങനെ ഷൂട്ട് ചെയ്യാനാണ്? എൻ്റെ സേതു ഒന്നും നടക്കുന്ന കാര്യമല്ല. സബാഞ്ചേട്ട, സ്ക്രിപ്റ്റ് ആയിട്ടില്ല, കാസ്റ്റിംഗ് ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. ഇതിലെനിക്ക് തോന്നില്ല നടക്കുമെന്ന്. ചേട്ടാ, ഇതിപ്പോ നിന്നു പോയാൽ പിന്നെ നമ്മൾ. എനിക്ക് ഒന്ന് പറഞ്ഞുകൂടാ സേതു, ഇതുവരെയുള്ള സംഭവമൊക്കെ വെച്ചിട്ട് നിന്നു പോകുന്ന തന്നെ എനിക്ക് തോന്നുന്നത്. എന്റെ സേതു, എനിക്കറിയാൻ പാടില്ല. ഇത് നമ്മൾ ഇനി എങ്ങനെ എന്ത് ചെയ്യും നീ പറയുന്നത്? എന്തെങ്കിലും ചെയ്യാം. നമ്മൾ ഇത്രയും പേരില് നമുക്ക് ആലോചിക്കാം. നമ്മൾ എന്ത് ചെയ്താലും ഇതാണല്ലോ അവസ്ഥ. എന്ത് പ്രശ്നമാണെങ്കിൽ ഒരു വഴി ഉണ്ടാവുമല്ലോ. പാമസാഞ്ഞേട്ടൻ, എന്ത് ചെയ്താലും അവസാനം നമുക്ക് ആലോചിക്കാം. ആ ആലോചിക്കാം. ഇനിയിപ്പോ ആലോചിച്ചോണ്ടിരിക്കാം, അതേ പറ്റൂ. എടാ, നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം. ധൈര്യമായിട്ടിരിക്കേ. ഡാ സബാനെ, ഡാ.